ഇവിടെ ഒരു വെളിച്ചമായിട്ടാണ് മറുനാടൻ ജ്വലിക്കുന്നത്. അതുകൊണ്ടാണ് ഹീ മസ്റ്റ് ബി ദെയർ ബട്ട് അറ്റ് എനി കോസ്റ്റ്. ഷാജിനി പ്രതിസന്ധി അതിജീവിക്കും, ഐ നോ ഇറ്റ്. നമ്മുടെ വർത്തമാനകാല സമൂഹത്തിൻ്റെ ഒരാവശ്യമാണ് ഷാജിനെ പോലെയുള്ള നമ്മുടേതായാലും പുറത്തുള്ളതായാലും മാധ്യമങ്ങൾ ഉണർന്നിരിക്കുക എന്നുള്ളത്. ഞാനൊരു ഒന്നര മാസമായിട്ട് ഷാജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോടായാലും അത് കൊല കൊമ്പനാണെങ്കിലും ശരി കാര്യങ്ങൾ പറഞ്ഞിരിക്കും. ഇതിൻ്റെ ഹോംവർക്ക് നേരത്തെ നടക്കും. ഇത് ടാർഗറ്റ് ചെയ്തതാണ്, കൃപാസനത്തെ അങ്ങ് ടാർഗറ്റ് ചെയ്തതാണ്. നമസ്കാരം. മറുനാടൻ മലയാളി ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്ത ഒരു ദേവാലയമാണ് ആലപ്പുഴ ജില്ലയിലെ കൃപാസനം. ഇവിടുത്തെ ചില ആചാരങ്ങൾ അന്ധവിശ്വാസങ്ങൾ ആണെന്ന രീതിയിൽ പ്രചരിച്ചിരുന്നു. അതിനെ തുടർന്നുള്ള നിരവധി വാർത്തകളാണ് മറുനാടൻ ചെയ്തിരുന്നത്. ഇപ്പോൾ മറുനാടന് വലിയൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഈ ദേവാലയത്തിൻ്റെ രക്ഷാധികാരിയായ ഡോക്ടർ ഫാദർ വി പി ജോസഫ് വലിയവീടൻ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് അദ്ദേഹം പിന്തുണ അറിയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം മറുനാടനെ പിന്തുണയ്ക്കുന്നത്? അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമേ, ഈ എതിർപ്പോ വെറുപ്പോ ഒന്നും എൻ്റെ മനസ്സിലങ്ങനെ എന്നെ സ്വാധീനിക്കത്തില്ല ഒരു കാര്യം. അപ്പോൾ അത് അന്ന് സ്വാധീനിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അതേസമയം തന്നെ ഞാൻ സ്ഥിരമായിട്ട് മറുനാടനെ വാച്ച് ചെയ്ത് പോകും. അതിന് പല കാരണങ്ങളുണ്ട്. അതായത് ചില കാര്യങ്ങൾ നിർഭയത്വത്തോടെ വെട്ടിത്തുറന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കും. എനിക്കെപ്പോഴും, ഞാൻ മിക്കവാറും മറുനാടനെയും എല്ലാ മാധ്യമങ്ങളും കൂടുന്ന കാണുന്ന ആളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്ന ഒരു സംഭവം, ഇതൊരു മസ്റ്റാണ്. മറുനാടനെ നമ്മുടെ ഒരു വർത്തമാനകാല സമൂഹത്തിലെ ഒരു മസ്റ്റാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും പല മാധ്യമങ്ങളും പ്രത്യേക അവരുടെ ലൈൻ ഓഫ് തോട്ട് ലൈൻ കാരണം അവർക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അങ്ങനെ പലർക്കും പലതും പറയാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ സമൂഹം സത്യം അറിയാതെ പോകും. അപ്പോൾ സത്യം അറിയാതെ പോകുന്നതനുസരിച്ചുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ട് പോയി. അങ്ങനെ വരുമ്പോൾ വേറിട്ടൊരു മാധ്യമമായിട്ടാണ് മറുനാടൻ വരുന്നത്. അതായത് നിർഭയം നട്ടെല്ലോടുകൂടി കാര്യങ്ങൾ പറയും. ആരോടായാലും അത് കൊല കൊമ്പനാണെങ്കിൽ ശരി കാര്യങ്ങൾ പറഞ്ഞിരിക്കും. അങ്ങനെ പറയാൻ പക്ഷേ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ അതൊരു ഒരു നിർഭയത്വത്തിൻ്റെ വെളിച്ചമിങ്ങനെ മങ്ങി മങ്ങി വരുന്ന പോലെ, ആരുമൊക്കെ നമ്മുടെ നാക്ക് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്ന പോലെയും നമ്മൾ അതുപോലെ തന്നെ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന പോലെയും ഒക്കെ വരും. അതുകൊണ്ട് തിന്മകൾ സമൂഹത്തിൽ പെരുകും. തിന്മകൾ സമൂഹത്തിൽ പെരുകുമ്പോൾ അതിൻ്റെ അർത്ഥം നന്മകൾക്ക് വിലയില്ലാണ്ട് വരും. നന്മകൾക്ക് വിലയില്ലാണ്ടാക്കി തീർക്കുന്ന രീതിയിൽ നന്മ ഒരു മൂല്യമല്ലാതായി മാറും. അതുകൊണ്ട് അപമാധ്യമ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് പലപ്പോഴും. അതുകൊണ്ട് തന്നെ നന്മകളുടെ വില കുറഞ്ഞു പോകും, എന്നിട്ട് തിന്മകൾക്ക് നന്മകളുടെ മൂല്യം കിട്ടിക്കൊണ്ടിരിക്കും. എന്നിട്ട് തിന്മ ചെയ്യുന്നവൻ ഹീറോയായിട്ട് മാറും. ഹീറോ ഒരു ഇരുട്ട് രാജാവായിട്ട് സമൂഹത്തെ ഭരിക്കും. ഇത് വല്ലാത്തൊരു ഡെമോക്രാറ്റിക് നിശയാണ്, ജനാധിപത്യ രാത്രി എന്ന് പറയും. ഇതിപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വന്നു. ഇവിടെ ഒരു വെളിച്ചമായിട്ടാണ് മറുനാടൻ ജ്വലിക്കുന്നത്. അതുകൊണ്ടാണ് ഹീ മസ്റ്റ് ബി ദെയർ ബട്ട് അറ്റ് എനി കോസ്റ്റ്. അത് എൻ്റെ ഒരു മാനസിക, എന്നെപ്പോലെ ചിന്തിക്കുന്ന ജനകോടികളുണ്ട് ഇവിടെ. ഹീ മസ്റ്റ് ബി ദെയർ അറ്റ് എനി കോസ്റ്റ്. കാര്യം ഇതിനെ തല്ലിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ശ്രമങ്ങളും അതിൻ്റെ അവരെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളും അത് പലപ്പോഴും പക്ഷപാതപരമാണ്. അത് തന്നെ സ്വാഭാവികവും വ്യക്തിപരമായ കാരണങ്ങളാണ്. പക്ഷെ മറുനാടൻ ഒരു സാമൂഹ്യ കാരണമാണ്. ഇത് വ്യത്യാസം ഇതാണ്. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ ജനാധിപത്യത്തെ പോലും ഹൈജാക്ക് ചെയ്യപ്പെടുന്നു, ഭരണഘടന ഹൈജാക്ക് ചെയ്യപ്പെടുന്നു, പൊതുസമൂഹത്തിന് മൊത്തം ഹൈജാക്ക് ചെയ്യുന്നു. അതിനെതിരെയുള്ള പ്രതിരോധ ശബ്ദമായിട്ടും ഇച്ഛാശക്തിയായിട്ടും കാലത്തിൻ്റെ സ്വരമായിട്ടാണ് മറുനാടൻ നിലനിൽക്കുന്നത്.
അതുകൊണ്ട് ഹി മസ്റ്റ് ബി ദെയർ അറ്റ് എനി കോസ്റ്റ്. എല്ലാ കാലത്തുമുള്ള ഭരണാധികാരികളിൽ നിന്ന് നമ്മൾക്ക് സ്വാഭാവികമായി പ്രതീക്ഷിക്കാവുന്ന ഒരു നടപടിയാണ്, അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. പക്ഷേ നമ്മളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം ജനങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരിക്കണം. അപ്പം ജനങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം മാധ്യമങ്ങളുടെ പ്രശ്നമായി മാറുമ്പോഴാണ് അത് ജനകീയ മാധ്യമമായി മാറുന്നത്. മറുനാടൻ ഒരു ജനകീയ മാധ്യമമാണെന്നാണ് എൻ്റെ അനുഭവം. അതുപോലെ തന്നെ ഇപ്പം എല്ലാവർക്കും അവകാശമുണ്ടല്ലോ, വിശ്വാസികൾക്ക് വിശ്വാസികളുടെ അവകാശമുണ്ട്, ഒരു പൗരന് പൗരൻ്റെ അവകാശമുണ്ട്. ഈ അവകാശങ്ങളൊക്കെ ധ്വംസിക്കപ്പെടുന്നതെന്ന് തോന്നിയാൽ അത് ആദ്യമായിട്ട് ഹൈലൈറ്റ് ചെയ്യണത് പലപ്പോഴും, എപ്പോഴും അല്ല പലപ്പോഴും, മറുനാടനായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു മാധ്യമം നിലനിന്ന് കാണാൻ ഞാൻ മാത്രമല്ല, ജനാധിപത്യത്തിലും നമ്മുടെ പഠനഘടനയ്ക്കും മാന്യത കൊടുക്കുന്ന എല്ലാവരും അത് ഞാൻ പ്രതികരിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ജനകോടികൾ ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, അത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രാണവായുവാണെന്ന് കരുതണ എല്ലാവരും മറുനാടനെ പിന്തുണക്കുമെന്നാണ് എൻ്റെ ഒരു ബോധ്യം. അതുപോലെ ഒരുപാട് അച്ഛനെ എതിരെ, അതായത് അച്ഛൻ്റെ കൃപാസനം പള്ളിക്കെതിരെ ഒരുപാട് വാർത്തകൾ ചെയ്ത ഒരു മാധ്യമമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ശത്രുക്കൾ, അതായത് മറുനാടൻ വാർത്ത ചെയ്ത ആൾക്കാരുണ്ട്, അപ്പോൾ അവരൊക്കെ മറുനാടൻ്റെ ശത്രുക്കളായി മാറിയിരിക്കുകയാണ്, അവർ ഞങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. പക്ഷേ അച്ഛൻ മാത്രം ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇക്കാര്യങ്ങൾ പറഞ്ഞു, എന്താണ് അതിനെപ്പറ്റി പറയാൻ? ബേസിക്കായിട്ട് ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് സത്യം. അതെന്താ എന്താ കാര്യം വെച്ചാൽ, ഞങ്ങൾ ദിവസം ബലിയർപ്പിക്കുന്നവരും ശുശ്രൂഷ ചെയ്യുന്നവരല്ലേ, അപ്പം ശുശ്രൂഷയ്ക്ക് കറവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കും. അപ്പം അതുകൊണ്ട് അവിടെ വെറുപ്പിനോ വൈരാഗ്യത്തിനോ ഒരു സ്ഥാനമില്ല, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയല്ലേ ചെയ്യണത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും, ഞങ്ങൾ ഈ കൃപാസനമാണിത്, ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറയണത് കുരിശിനെ കൃപയാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മറുനാടൻ്റെ അന്നത്തെ വലിയ തരത്തിലുള്ള മീഡിയയിൽ, മീഡിയ മാധ്യമത്തിൻ്റെ ഒരു വേട്ടയിൽ ഒത്തിരി പേര് അത് സത്യമാണ് എടുത്തിട്ട് ഇവിടെ ഭയങ്കര സമരമൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് ഗ്രൂപ്പുകാർ നിരന്തരമായിട്ട് ഇവിടെ അടച്ചുപൂട്ടണം സമരം ചെയ്ത്. ആ സമരം ചെയ്തപ്പോൾ ഞങ്ങൾ എല്ലാവരും തന്നെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അല്ല സമരക്കാർക്കെതിരെ പിടിച്ചു മാറ്റാനോ ആളെ കൂട്ടാനോ. നമുക്കറിയാം ഒരു ജപമാല റാലി തന്നെ നടത്തിയാൽ 300,000 ആൾക്കാരാണ് കൃപാസനത്തിൻ്റെ അപ്പം തന്നെ വരണത്. ഞങ്ങൾ ഈ മനുഷ്യരോട് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. കാര്യം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ സ്വാഭാവികം ഇത്രയും നാൾ അധ്വാനിച്ച് വ്യർത്ഥമായിപ്പോവും. അതായത് ദൈവത്തിൻ്റെ കൃപ അവർക്ക് ലഭിക്കാൻ വേണ്ടി അവരെ മാനസികമായിട്ട് ആധ്യാത്മികം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണല്ല. അപ്പോൾ അവർ തന്നെ അവർക്കൊരു പ്രതിരോധം വരുമ്പോൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ബാക്ടീരിയ, വെറുപ്പിൻ്റെ ബാക്ടീരിയ കയറും, വൈറസ് കയറും. ഇപ്പോൾ വെറുപ്പിൻ്റെ വൈറസ് കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ബോധപൂർവ്വം ശ്രദ്ധിച്ചു. പിന്നെ അത് തന്നെയല്ല ഭീഷെ, ഇതിനകത്ത് അതായത് ഇതെല്ലാം കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത് എല്ലാം കള്ളമായിരുന്നു. കാരണം വെച്ചാൽ നിങ്ങൾക്കതൊക്കെ കിട്ടണത് ഷാജം പക്ഷേ അവസാനം പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സോഷ്യൽ എവിടെ നിന്നാണ് കിട്ടിയത്, നിങ്ങൾക്ക് ഈ വാർത്ത കിട്ടണത് ഇതിൻ്റെ ഹോംവർക്ക് നേരത്തെ നടക്കും. ഇത് ടാർഗറ്റ് ചെയ്തതാണ് കൃപാസനത്തെ, അങ്ങ് ടാർഗറ്റ് ചെയ്തതാണ്. ഇത് ഉയർന്നു വരും, പടർന്ന് ജനങ്ങളിലേക്കൊരു ഫയറായി പോകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ ബുദ്ധിപൂർവമായിട്ട് ഒരു 6 മാസമായിട്ട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണിത്, ഏത് രീതിയിൽ നിയമത്തിൻ്റെ എങ്ങനെ FIR കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള രീതിയിൽ, ഏത് രീതിയിൽ പറഞ്ഞാൽ ഇതിനെ കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചിന്തിച്ച് ആലോചിച്ച് ശാസ്ത്രീയമായിട്ട് അവർ പണി തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഭവിഷ്യത്തായിട്ടാണ് നിങ്ങളുടെ കയ്യിൽ സംഭവം എത്തിയത്. പറയും എത്തിയ വാർത്തകളൊന്നും അടിസ്ഥാനരഹിത, ഒരെണ്ണം പോലും അടിസ്ഥാന യോഗ്യമല്ല, എല്ലാം അടിസ്ഥാനരഹിതമാണ്. കാര്യം വെച്ചാൽ ഇപ്പോൾ ചമ്മന്തി അരച്ചെന്ന് പറഞ്ഞത് നോൺസെൻസ് അല്ലേ? ഞങ്ങളിവിടെ വിവരാവകാശം അനുസരിച്ച് എല്ലാ ഏത് ആശുപത്രിയിലാണ് ആ രോഗി കിടന്നത്? ചമ്മന്തി അരച്ചെന്ന് പറഞ്ഞ പത്രം കൊണ്ട് ചമ്മന്തി അരച്ച് ഞങ്ങളിവിടെ അമ്പലപ്പുഴ പോലെ അരൂർ വരെ എല്ലാ ഹോസ്പിറ്റലും വിവരാവകാശം കൊടുത്തു, അതിൻ്റെ ഫയൽ കോപ്പി എല്ലാം അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരു രോഗി അവിടെ ചെന്നിട്ടില്ല. പിന്നെ ഈ പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു പെട്രോളിൽ വിവാഹത്തിനകത്തും കീറിയിട്ട് അതുമൊക്കെ ക്രിയേറ്റർ സ്റ്റോറീസാണ്. ഇനിയും ക്രിയേറ്റർ സ്റ്റോറീസ് ഉണ്ടാകും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു നരബലി നടന്നില്ലേ, നരബലി നടന്നപ്പോൾ ഉടനെ
അപ്പോൾ ഉടനെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ കൂടി അതിൻ്റെ തൻ്റെ വിശ്വാസം പ്രചരിപ്പിക്കുന്നു പറഞ്ഞ് ഞങ്ങളെ കൂടി അതിനകത്ത് വരച്ചിട്ട് കക്ഷി ചേർത്ത്. അപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളോടൊന്നും അപ്പോഴ് അല്ലാത്ത സമയത്ത് പ്രതികരിക്കത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു വിശുദ്ധീകരണക്കുറിപ്പ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ഞങ്ങളുടെ അടിത്തറയെന്ന് പറയണത് ശരിക്കും ഇതുപോലുള്ള കിംവദന്തികളിൽ വിശ്വസിക്കുന്ന ആളല്ല. കൃപാസനത്തിൽ വന്ന് 36 വർഷമായി തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഒരേ ലെവലിലാണ് പോണത്. വ്യത്യസ്തമായ ശുശ്രൂഷ ദൈവം തരും, അതനുസരിച്ച് ജനങ്ങൾക്ക് തന്നെ അങ്ങനെ അനുഭവം കിട്ടിയവർ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇവിടെ കേരളത്തിലും അകത്തും പുറത്തും ഇൻ്റർനാഷണലായിട്ട് ഉണ്ടല്ലോ. ആ ദൈവാനുഭവം കിട്ടിയവരൊന്നും തൊടാൻ പറ്റത്തില്ല. അവർക്ക് കൃപാസനം എന്താണെന്നറിയാം, അതിൻ്റെ സത്യാവസ്ഥകൾ അറിയാം. അപ്പോഴ് സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. പിന്നെ നിരന്തരം ജീവിക്കണം ദൈവത്തിൽ വിശ്വസിച്ചും അത് ആൾക്കാർക്ക് അതിൻ്റെ അടയാളം കിട്ടിയും ആ ശുശ്രൂഷയുമായിട്ടല്ലേ മുന്നോട്ട് പോകണത്. ഇപ്പോൾ ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടി വന്നപ്പോഴാണ് എല്ലാവർക്കും ഒരു ഒരു ആക്രമിക്കണമെന്നുള്ള ഒരു ത്വര വന്നത്. പക്ഷെ അത് കാര്യം അതിൻ്റെ സാക്ഷ്യങ്ങൾ ദൈവാനുഭവ സാക്ഷ്യങ്ങളൊക്കെ അതിനേക്കാൾ ആൾക്കാർ ഭയങ്കരമായിട്ട് സ്പർശിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ആനുപാതികമായിട്ട് ആക്രമണങ്ങളുണ്ടായി. ഇനിയും ഉണ്ടാകത്തൊന്നുമില്ല, ഞങ്ങൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഞങ്ങൾക്ക് ജപമാല കയ്യിലുണ്ട്, കുർബാനയുണ്ട്. ഇത്രയും കാലം പരിശുദ്ധമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ജനങ്ങൾ ആയിരക്കണക്കിന് അനുദിന അനുഭവങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയും അനുഭവങ്ങൾ പോയിട്ട്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും, പക്ഷേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഞാൻ ഷാജിന് വേണ്ടി വ്യക്തിപരമായിട്ട് അന്നും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ കാലങ്ങളിൽ ഇപ്പം നിങ്ങളിപ്പോൾ വന്നപ്പോൾ എനിക്ക് സന്തോഷം, ഓക്കെ. പക്ഷേ ഞാൻ ഷാജി ഇപ്പം നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാനൊരു 1.5 മാസമായിട്ട് ഷാജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന 2 കാര്യങ്ങളുണ്ട്. ഒരു കാര്യം, ഷാജിൻ ഈ പ്രതിസന്ധി അതിജീവിക്കും, ഐ നോ ഇറ്റ്. പിന്നെ അതിജീവിക്കണം, അത് കേരളത്തിൻ്റെയും സാംസ്കാരിക ലോകത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സ്വതന്ത്ര സമൂഹത്തിൻ്റെയും നമ്മുടെ വർത്തമാനകാല സമൂഹത്തിൻ്റെ ഒരാവശ്യമാണ്. ഷാജിനെപ്പോലെയുള്ള നമ്മുടേതായാലും പുറത്തുള്ളതായാലും മാധ്യമങ്ങൾ ഉണർന്നിരിക്കുക എന്നുള്ളത് കാര്യം. അല്ലെങ്കിൽ ഇപ്പം ജുഡീഷ്യൽ ആക്ടിവിസം ഉണ്ടാകും ചില സമയത്ത് മാധ്യമ ആക്ടിവിസം ഉണ്ടാകും. ഇതെല്ലാം ജനാധിപത്യം ഫെയ്ഡാകുമ്പോൾ ഉണ്ടാകുന്നതാണ്. ജനാധിപത്യം ഇപ്പം ജനാധിപത്യം ഫെയ്ഡാകുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ദുർഗന്ധം വരണത് മാധ്യമ ആക്ടിവിസത്തിലൂടെ ജുഡീഷ്യൽ ആക്ടിവിസത്തിലൂടെയാവും. അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു മാധ്യമ ആക്ടിവിസം തന്നെയല്ല, മാധ്യമ പാസിവിസമാണ് പോസ്റ്റ് കോവിഡ് കാലത്തുണ്ടായിരിക്കുന്നത്. അതിന് ബദലായിട്ട് നിൽക്കുന്നതും അതിന് ചേർത്ത് നിൽക്കുന്നതും നമുക്ക് എടുത്തു കാണിക്കാവുന്നതാണ് മറുനാടൻ. അതുകൊണ്ടാണ് ഞാൻ മറുനാടനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം. ഈ ഷാജൻസ്കരിയ എന്തുകൊണ്ടാണ് കൃപാസനത്തിന് എതിരായിട്ട് വാർത്ത കൊടുത്തത്? അപ്പോൾ അതിനൊരു വിശദീകരണം ഞാൻ പറയുകയാണ്. അതായത് ഈ പറഞ്ഞ പോലെ കൃപാസനം പത്രം അരച്ച് കലക്കി കുടിച്ചാൽ രോഗം മാറും, ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ ടാങ്കിലിട്ട് കഴിഞ്ഞാൽ അതിന് മൈലേജ് കൂടും എന്നടക്കമുള്ള പ്രചാരണങ്ങൾ വന്നതുകൊണ്ട് ആ അന്ധവിശ്വാസങ്ങളെയാണ് ഷാജൻസ്കരയെ എതിർത്തത്. എന്താ പ്രശ്നം, ആരും വന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. ഒരു കാര്യം, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കേൾക്കുന്നല്ലോ, അപ്പോൾ ശരിയാണോ അച്ചോ? അവിടെയാണ് എനിക്ക് അത് ഒരു സങ്കടം തോന്നിയത്. എതിർപ്പല്ല, സങ്കടം. കാര്യം ഒന്ന് ഷാജിനെ ഒന്ന് ചോദിക്കാൻ വരുന്നില്ല. ആരെങ്കിലും ഇവിടെ ഭീഷൊക്കെ ലെവലിലോ, എനിക്കറിയാമല്ലോ ഭീഷനാണ് ചാർജ് തന്നെ. അപ്പോൾ ഒന്ന് ചോദിക്കാൻ വരുന്നില്ല, വാട്ട് ഇസ് ഹാപ്പനിങ് ഹിയർ. പക്ഷേ അതേസമയം ഞാൻ ടി വി പ്രസാദ് വന്ന് ചോദിച്ചു, ഒന്ന് ജയിക്കാനായിട്ടില്ല. എൻ്റെ അടുത്ത് 1 മണിക്കൂർ ഇൻ്റർവ്യൂ ചെയ്ത് തന്നെ ക്രോസ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഞാൻ ജനകീയ കോടതിയിൽ പോരാ. പക്ഷേ എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റ് അത് അപ്പ് ചെയ്യാഞ്ഞത്? ജനങ്ങളുടെ ഈ കിംവദന്തി കഴമ്പില്ലെന്ന് ഏഷ്യാനെറ്റ് മനസ്സിലായി. അതുപോലെ ഒന്ന് ചോദിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരു സങ്കടം എനിക്ക് അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ടായിരുന്നു. വേറെ കാര്യം ഇല്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയാം. ഞാൻ ടി വി പ്രസാദ് എന്നെ ഓടി എന്നെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഒഫീഷ്യൽ മാധ്യമമല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ റെക്കോർഡിങ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഓക്കെ, യു റെക്കോർഡ് ഇറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേമായിട്ട് നടത്തിയ ഇൻട്രാക്ഷൻസ് എല്ലാം. അതായത് അച്ഛൻ പറഞ്ഞത് ഇവിടെ അന്ധവിശ്വാസങ്ങളില്ല, വിശ്വാസം മാത്രമേ ഉള്ളൂ. ആ വിശ്വാസം, സത്യവിശ്വാസം. അതായത് നമ്മളെ ഇത് രൂപതയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ധ്യാനകേന്ദ്രമാണ് തന്നെയല്ല ഭീഷെ. ഞങ്ങളൊക്കെ 4 കൊല്ലം ഫിലോസഫി പഠിച്ചിട്ടാണ് തിയോളജി പഠിക്കണത്. അപ്പോൾ റാഷണലും ഇറാഷണലും എന്താണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇറാഷണലായിട്ടൊരു കാര്യം കത്തോലിക്ക സഭയുടെ ഇതുപോലെ ശുശ്രൂഷ കേന്ദ്രങ്ങൾ ഉണ്ടാകാൻ, ഒന്നാമത്തെ ഇതിന് രൂപതയുണ്ട്, KCBC ഉണ്ട്,
സഭയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ട ഘടകങ്ങളുണ്ട്. അവരോടെല്ലാം ആലോചിച്ചും ചോദിച്ചും പ്രാർത്ഥിച്ചും സംശയം ചോദിച്ചും ദൂരീകരിച്ചും ബിഷപ്പ് നിരന്തരമായിട്ട് പിതാക്കന്മാരോട് ബന്ധപ്പെട്ടും എൻ്റെ ബിഷപ്പ് ആന ജെയിംസ് ആനാർവ പിതാവാണ്. പിതാവ് കേരളത്തിലെ തിയോളജിയുടെ ഒരു ഹെഡാണ്, തിയോളജി കമ്മീഷൻ്റെ വൈസ് ചെയർമാനാണ്. അപ്പോൾ ഹീസ് ദ അതോറിറ്റി. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷന് സഭയുടെ അകത്ത് തന്നെ സംവിധാനമുണ്ട്. അപ്പോൾ പിന്നെ അന്ധവിശ്വാസത്തിൻ്റെ വിഷയമില്ല, അപ്രസക്തമല്ലേ. പക്ഷേ എന്തായാലും ഇവിടെ അന്ധവിശ്വാസം ഉണ്ടെങ്കിൽ മറുനാടൻ തീർച്ചയായിട്ടും ആ പഴയ പോലെ തന്നെ എതിർക്കും. വിശ്വാസം മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ ഒരു സാധാരണ ദേവാലയം എങ്ങനെയാണോ പോകുന്നത് ആ രീതിയിൽ പോകും. അന്ധവിശ്വാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പഴയ പോലെ തന്നെ വാർത്ത കൊടുക്കും. അല്ല, അതിന് നമുക്ക് ഇരിക്കുമ്പോൾ ഇപ്പം മറുനാടനല്ല, വേറെ ഏത് മാധ്യമമായാലും അന്ധവിശ്വാസം ഇവിടെ അല്ല, എവിടെ ഉണ്ടായാലും അത് നമ്മുടെ സാംസ്കാരിക സമൂഹത്തിന് പോഷണമല്ല. തന്നെയല്ല, നമ്മളെത്രയോ വളർന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഇനി നമുക്ക് പുറകോട്ട് പോകാൻ പറ്റത്തില്ലല്ല. സാംസ്കാരികമായിട്ടും സാക്ഷരതയായിട്ടും നമ്മളിതെല്ലാം ഇരുട്ടിൻ്റെ ഒരു കാലഘട്ടത്തെ കടന്നാണ് കേരള പൊതുസമൂഹം സംസ്കരിച്ചെത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് പിന്നോട്ട് പോകാൻ പറ്റരുത്. അതുകൊണ്ട് ഇവിടെ നിന്നല്ല, എവിടെയായാലും ആ ഒരു നിഷ്പക്ഷത മാധ്യമങ്ങളെല്ലാവരും കാണിക്കേണ്ടതാണ്. എന്തായാലും കൃപാസനത്തിനെതിരെ മറുനാടൻ ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടും അദ്ദേഹത്തിന് യാതൊരു വെറുപ്പുമില്ല, വിദ്വേഷവുമില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഞങ്ങൾ വാർത്തകൾ ചെയ്യുന്നത് ആരോടും പക വീട്ടാനോ അല്ലെങ്കിൽ വിദ്വേഷം പ്രചരിപ്പിക്കുവാനോ അല്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾക്ക് ഒരുപാട് നന്ദി. ഡി കെ ദിലീപിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.